हरे कृष्ण माताजी, हरे कृष्ण माताजी। हरे कृष्ण माताजी। माताजी हरे कृष्ण हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 7ാമത്തെ അധ്യായമാണെന്ന്. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഇന്നലെ നമ്മൾ എന്താന്ന് പറഞ്ഞെന്നുള്ളതൊന്ന് ഓർത്തോളൂ, പറഞ്ഞോളൂന്ന്. ഒരു സെക്കൻഡ്. അഷ്ടാംഗയോഗയുടെ 8 പടികളെ കുറിച്ച് പറഞ്ഞു. ധ്യാനയോഗം ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു ഭക്തന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു പറഞ്ഞു. ഫസ്റ്റ് പിന്നെന്ത് പറഞ്ഞു നമ്മൾ ഇന്നലെ 6ാമത്തെ അധ്യായത്തിലെ ധ്യാനയോഗത്തില്? ദൈവവുമായി ബന്ധിപ്പിക്കുന്നു. അതായത് യോഗം പോയിന്റ്സ് നമ്മൾ പറഞ്ഞു. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ സുഹൃത്തും ശത്രുവും മനസ്സാണ്. അതെ, അതായത് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ കണ്ടത്. അതില് നമ്മള് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ നമ്മൾ കണ്ടു. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം. ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? നമ്മൾ പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. പക്ഷെ ഭഗവാൻ പറഞ്ഞു ഈ കലിയുഗത്തിൽ ഇതത്ര പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധിക്കില്ല, കൃഷ്ണാവബോധമാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ വേറെ എന്ത് കൂടി പറഞ്ഞു? മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്ത് വേണം ചെയ്യണം? ഉറക്കവും നിയന്ത്രിക്കണം. ഇത് രണ്ടും കൂടി നിയന്ത്രിച്ചാലേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ എന്ത് പറഞ്ഞു? മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു മനസ്സിനെ നിനക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. എങ്ങനെ? പരിശീലനം ചെയ്തു. പരിശീലനത്തിലൂടെ അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറയല്ലേ. ഡെയിലി പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് അത് സാധിക്കുന്നു പറഞ്ഞു കൊടുത്തു. അപ്പൊ അർജുനൻ അടുത്തത് ചോദിച്ചു, ഇത് പരിശീലനമൊക്കെ ചെയ്ത് നമ്മൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ഇത് തുടർന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് നഷ്ടാവോ, അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു? ഇല്ല, നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പുണ്യലോകത്ത് പോയിട്ട് ജന്മം എടുക്കും. അതിനുശേഷം നമ്മൾ പിന്നെ എന്ത് വരുന്നത്? നമുക്ക് ജന്മം ഭൗതിക ലോകത്തിൽ ഭൂമിയിൽ വന്ന് ജനിക്കും. പക്ഷെ അത് ജനിക്കും ധർമ്മബോധം വൈഷ്ണവരുടെ കുടുംബങ്ങളില് നല്ല രീതിയിലൊക്കെ ജീവിക്കും. അങ്ങനെ ജന്മം എടുത്തുകൊണ്ട് നമുക്ക് അവിടെ ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു അല്ലെ. അതിനുശേഷം ഭഗവാൻ എന്ത് പറഞ്ഞു? യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. ലാസ്റ്റ് ശ്ലോകം ശ്രദ്ധയോടെയും പൂർണ്ണ വിശ്വാസത്തോടെയും എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുന്നവർക്ക് അല്ലെ. ഇത്രയും കാര്യങ്ങളല്ലേ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്? ഓർമ്മ വന്നല്ലോ. അപ്പൊ എല്ലാവർക്കും ആ ഫസ്റ്റത്തെ 6 അധ്യായം, അതായത് ഏത് യോഗമായിരുന്നു ഫസ്റ്റത്തെ 6 അധ്യായം? ഫസ്റ്റത്തെ 6 അധ്യായം കർമ്മയോഗമാണ് ആദ്യത്തെ 6 അധ്യായം പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഇന്നലെ നാമജപത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. നാമജപത്തിന്റെ ഗുണങ്ങൾ കണ്ടു നമ്മള്. മനസമാധാനം, ജ്ഞാനോദയം, പിന്നെന്തായിരുന്നു ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ മെയിൻ ആയിട്ട് നാമജപത്തിന്റെ ഗുണം?
യഥാർത്ഥ സന്തോഷം ഉണ്ടാവും അല്ലെ? സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ജ്ഞാനം നേടാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നാമജപത്തിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു ആരെങ്കിലും? കണ്ടു. അപ്പൊ സംശയങ്ങളൊക്കെ കുറെ മാറി. ഇപ്പൊ നാമജപത്തിന്റെ മാറി. അപ്പൊ നാമജപം നമ്മൾ എന്തായാലും പെർമനന്റ് ആക്കുക. ഇനി നാമജപം നമ്മൾ നിർത്താൻ നിൽക്കണ്ട. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നാമം ജപിച്ചു പോകണം എന്തായാലും. 18 ദിവസത്തെ ഡെയിലി അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ലെവൽ 2ലേക്ക് വരണം. ഓരോ ദിവസം ചെല്ലുന്തോറും എണ്ണം കുറഞ്ഞു വരാം. നമ്മൾ കാണുന്നുണ്ട് അല്ലെ? കാരണം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ കുറച്ച് നമ്മൾ ചെയ്യണം, ബാക്കി ഭഗവാൻ ചെയ്യുന്നത്. പരിശ്രമം നമ്മളെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ക്ലാസ്സിൽ കയറാനായിട്ട് എല്ലാവരും നോക്കണം. കാരണം ആദ്യം നമുക്ക് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. നമ്മളെ നിർബന്ധിച്ചിരുത്തുന്ന പോലെ നമ്മൾ ഇരിക്കുകയാണ് ക്ലാസ്സിൽ. പിന്നെ അത് ചെയ്ത് വരുമ്പോഴാണ് നമുക്കതൊരു ശീലമായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ ഇരിക്കും. ആദ്യം നമുക്ക് തോന്നും ഇന്നത്തെ ക്ലാസ് വേണ്ടെന്ന് വെക്കും, ഇന്ന് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാനൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ തോന്നണം പാടില്ല. ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ ആര് പിടിച്ചിട്ടുണ്ടാവും? മായാദേവി പിടിച്ചിട്ടുണ്ടാവും. കറണ്ട് പോയി, വീഡിയോ ഓഫ് ചെയ്തോളൂ മാതാജി, അത് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മളെ മായാദേവി പിടിച്ചിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ക്ലാസ്സിൽ നമ്മൾ കയറാനായിട്ട് ശ്രമിക്കണം. മുടങ്ങാതെ ക്ലാസ്സിൽ വരാനായിട്ട് നോക്കണം. കാരണം ആദ്യം നമുക്ക് ഇഷ്ടം കുറവായിരിക്കും. അത് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളില് നമ്മളെ ഉള്ളില് രജോ ഗുണം തമോ ഗുണം ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഇഷ്ടക്കേട് നമുക്ക് വരും. അപ്പൊ നമ്മളത് നമ്മളെ തന്നെ നമ്മൾ നിർബന്ധിച്ചിരുത്തുക. ആദ്യം നമ്മൾ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ അതിനാണ് നമ്മൾ വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. അത് നമുക്ക് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. പക്ഷെ ആ മാതാജി ഒന്നും ചോദിക്കില്ലേ, വരണം എന്ന് പറയൂലേ. അത് കാരണം കൊണ്ട് നമ്മൾ ഇരിക്കും ക്ലാസ്സിൽ. അങ്ങനെ നമ്മൾ ഇരുന്ന് വരുമ്പോ പതുക്കെ നമ്മുടെ ഉള്ളിൽ ഒരു രുചി വന്നു തുടങ്ങും. നമുക്ക് പതുക്കെ അതിനോട് രസം വരും. അപ്പൊ പിന്നെ നമ്മൾ തുടങ്ങും. അങ്ങനെയാണ് നമ്മൾ പതുക്കെ മാറുന്നത്. മാതാജി നെറ്റ് സ്ലോ ആയതുകൊണ്ടേ ഇടയ്ക്കിടെ കട്ടായി പോകുന്നുണ്ട്. എന്റെയാണോ പ്രോബ്ലം? വീഡിയോ ഓഫ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രശ്നമാണെങ്കിൽ പറയാം, ഞാൻ വീഡിയോ ഓഫ് ചെയ്തേക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ക്ലാസ്സിൽ കയറാനായിട്ട് ഒന്നില്ലെങ്കിൽ വിചാരിക്കാം മാതാജി ചോദിക്കുന്നെങ്കിലും വിചാരിച്ചിട്ട് ക്ലാസ്സിൽ കയറാം. 18 ദിവസം നിങ്ങൾ ചെയ്തു വരുമ്പോ 19ാമത്തെ ദിവസം തന്നെ കയറും നമ്മള്. അങ്ങനെയാണ്. അത് നമ്മൾ പറയുന്നതല്ല, നമ്മൾ ആചാര്യന്മാര് പറയുന്നതാണ്. അതിന് ശരിക്കും പറയുന്നുണ്ട് വൈദ്യ സാധന ഭക്തി, അത് കഴിഞ്ഞിട്ട് രാഗാനുക ഭക്തി, അതിനൊക്കെ പേരുണ്ട്. നമ്മൾ മറ്റുള്ള വീഡിയോ ഓഫ് ചെയ്യൂ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ നമ്മള് ചെയ്തു വരിക. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. നാമജപത്തെ കുറിച്ച് മനസ്സിലായി. നമുക്ക് ആദ്യത്തെ 6 അധ്യായം കഴിഞ്ഞ് ഇനി 7ാമത്തെ അധ്യായം തൊട്ട് ഏത് യോഗമാണ് സ്റ്റാർട്ട് ചെയ്യണത്? ജ്ഞാനവിജ്ഞാനയോഗം. അത് ജ്ഞാനയോഗം. രണ്ടാമത്തെ ഏഴാമത്തെ അധ്യായം തൊട്ട് ഭക്തിയോഗമാണ് നമ്മൾ കാണുന്നത് അല്ലെ? ഭക്തിയോഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതി വാസുദേവ. ജ്ഞാന വിജ്ഞാന യോഗം. ഇതിൽ നമ്മൾ കാണുന്ന ഒരു വിഷ്ണുമൂർത്തിനെ കാണുന്നുണ്ട് അല്ലെ? ആരാണത്? പരിചയമുണ്ടോ? ആനന്ദകൃഷ്ണൻ. കാരണോദകശായി വിഷ്ണു ആണ്. അതായത് ഈ വിഷ്ണുമൂർത്തിയുടെ പ്രത്യേകത എന്താണ് നമ്മൾ കാണുമ്പോ? ഈ വിഷ്ണുവിന് നാഭിൽ നിന്ന് താമര വരുന്നുണ്ടോ? ഇല്ല. ശ്രീദേവി ഉണ്ടോ അടുത്ത്? ഇല്ല. ശയിക്കുന്നത് എവിടെയാണ്? അനന്തശയനാണ് ഇവിടെ? അല്ല. അപ്പൊ ഈ വിഷ്ണുവിനെ കുറിച്ച് ഈ അധ്യായത്തില് നമ്മൾ മനസ്സിലാക്കും. ഈ അധ്യായത്തില് നമ്മള് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് കേൾക്കൂ. അപ്പൊ എന്തോടെ പറയുന്നത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി
എന്താണ് പറഞ്ഞത്? മനസ്സോട് കൂടി യോഗം പരിശീലിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. കേൾക്കൂ എന്നാണ് പറയുന്നത്. കേൾക്കൂ എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. എങ്ങനെ? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി എങ്ങനെയാണ് യോഗം പരിശീലിക്കേണ്ടത്, സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് അത് ഭഗവാൻ ഇനി അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അത് എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. അതാണ് തത് ശൃണു എന്ന് ഇവിടെ പറയുന്നത്. തത് ശൃണു എന്ന് പറഞ്ഞാൽ ശ്രവിച്ചാലും, അതിനെ കുറിച്ച് എന്നിൽ നിന്ന് ശ്രവിച്ചാലും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശൃണോത്താം സോകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്ഥാഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ നേരിട്ട് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം. എത്ര? ഒരു സെക്കൻഡ്. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം എത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ ഇവിടെ എന്താ പറയണത്? കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങളിൽ. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? ശൃണുത്താം സോകഥാം കൃഷ്ണ, കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നതിനെ കുറിച്ചാ പറയുന്നത് അല്ലെ. ഫസ്റ്റത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു. ഇത് എത്രാമത്തെ ശ്ലോകം മാതാജി? മാതാജി അത് ബുക്കിലുള്ളതല്ല, ഇത് ഭാഗവതത്തിന്റെയാ പറയുന്നത്. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാ പറയുന്നത്? ബുക്കിലുണ്ട്, അത് ബുക്കിൽ ശ്ലോകമായിട്ടല്ല അല്ലാതെ കൊടുത്തിട്ടുണ്ട് അവിടെ. അതായത് ശ്രവണത്തെ കുറിച്ച് നമ്മൾ പറയുന്നത്, കേൾവിയെ കുറിച്ച്, കേൾക്കുന്നതിനെ കുറിച്ചാ പറയുന്നത്. ഇവിടെ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുക. ഒന്നാം ചിന്തിക്കുക, കൃഷ്ണനെ കുറിച്ച് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും എന്താണ്? ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ കേൾവി ഒരു പുണ്യകർമ്മമാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ശ്രവണം അതൊരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത് ഇതായിരുന്നു അല്ലെ. നമ്മൾ ഡെയിലി ക്ലാസ്സിൽ കയറാനായിട്ട് നമ്മൾ ആദ്യം വിളിച്ചവരെ കേട്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്? തന്നെത്താൻ അവരിൽ എന്ത് വരും? ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം, അവരിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം തന്നെത്താനെ വരുന്ന പറയുന്നത്. തന്നെ തനിയെ വളർന്നു വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരും ക്ലാസ്സിൽ കയറി ഇരുന്നാൽ മതി. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെത്താനെ അത് വരും. അപ്പൊ ഭഗവാൻ പറയുന്നത്, അപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് കേൾക്കുന്നതൊക്കെ പുണ്യകർമ്മമാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിച്ച് ആ ഭക്തനെ പവിത്രീകരിക്കാൻ ആര് ചെയ്യും? ഭഗവാൻ ചെയ്യും. ഭഗവാൻ അത് ചെയ്യും. അതുകൊണ്ട് നമ്മളിവിടെ ശ്രവണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നവവിധ ഭക്തി, അതില് ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ. നോട്ട് ചെയ്തിട്ടുണ്ടാരെങ്കിലും? മുന്നേ പറഞ്ഞിട്ടുണ്ടോ നമ്മളിത്? ഒന്നുകൂടെ പറയാമോ മാതാജി? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം. വന്ദനം കഴിഞ്ഞിട്ട് വന്ദനം
ശ്രവണം കീർത്തനം വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. സ്മരണം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ശ്രവണം കീർത്തനം വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. കിട്ടി എല്ലാവർക്കും? ഈ സൈക്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയാമോ? ഓക്കെ, മാതാജി കിട്ടി. മാതാജി വന്നിട്ട് പറയും. ഒരു വ്യതിയാനം ശ്രവണം ശ്രവണം കീർത്തനം വിഷ്ണുസ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഇതെന്താന്ന് പറഞ്ഞ മാതാജി? നവവിധ പറഞ്ഞ ഈ ഭക്തി ദേവന? നവവിധ ഭക്തി 9 തരം ഭക്തിയുടെ 9 തരങ്ങള്. ശ്രവണം നവവിധം 9 തരം 9 തരം ഭക്തി. ഇവിടെ മഴയുണ്ട്, അതുകൊണ്ട് ഇത്തിരി ക്ലിയർ ആവണില്ല, അതുകൊണ്ടാണ്. 9 തരം ഭക്തി. അതായത് നമ്മളിത് പഠിക്കും, ഇനി പോകെ പോകെ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മനസ്സിലാവും നിങ്ങൾക്കത്. ശ്രവണം കീർത്തനം, അതായത് നമ്മൾ ശ്രവണം എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുക. നമ്മൾ പറഞ്ഞു കേട്ടുകൊണ്ടിരുന്നാൽ തന്നെ ഭക്തി നമ്മളിൽ തന്നെത്താനെ വരുന്നു. നമ്മൾ കേട്ടാൽ തന്നെ നമുക്ക് ഭക്തി വരുന്നു പറഞ്ഞു. അതിനൊരു ഉദാഹരണം നമുക്ക് പറയാം. ഭക്തി എന്നല്ല ഈ ഒരു സാക്ഷാത്കാരം നേടാൻ സാധിച്ചതാണ് ശ്രവണത്തിലൂടെ. ആർക്കാണെന്ന് അറിയാവോ? പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം ശ്രവണത്തിലൂടെയാണ് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചത്. 7 ദിവസം കൊണ്ട് ഭാഗവതം കേട്ടിട്ട് അല്ലെ ശ്രവണം. അതുപോലെ തന്നെ കീർത്തനം, പിന്നെ വിഷ്ണു സ്മരണം. പാദസേവനം ചെയ്യുന്നത് ആരാണ്? ലക്ഷ്മി ദേവി. അങ്ങനെ ഓരോന്നിനും ഓരോരുത്തർ നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് പിന്നെ പറയാം. ഇവിടെ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം, ശ്രവണത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പറ്റുന്ന സമയത്ത് മുഴുവനും ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം. നമ്മളത് മാറ്റി നിർത്തരുത്. കാരണം ശ്രവണത്തിലൂടെ തന്നെ നമ്മളിൽ ഉള്ളിൽ ഇറങ്ങിക്കിടക്കുന്ന ആ ഒരു ജ്ഞാനം തന്നെത്താനെ വളർന്നു വരുന്ന പറയുന്നത്, തന്നെത്താൻ അത് വരുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ശ്രവണം പ്രാധാന്യപ്പെട്ടതാണ് നമ്മൾ മനസ്സിലാക്കുക. ഭാഗവത ശ്രവണം മെയിനായിട്ട്. ഭാഗവതം ഭഗവാനെ കുറിച്ചില്ല, ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്. ഭാഗവതത്തിൽ ആരെ കുറിച്ചാണ് പറയണത്? ഭഗവാനെ കുറിച്ച് മാത്രം പറയണം. ഭഗവാനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭാഗവതം ക്ലാസ്സിൽ കയറാം. അപ്പൊ നമ്മൾക്ക് ക്ലാസ്സുകളുണ്ട് ഭാഗവതത്തിന്റെ, തുടങ്ങിയിട്ടുള്ള 3 സമയത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് പറ്റണമെങ്കിൽ കയറാനായിട്ട് ശ്രമിക്കാം. അറിയുന്നവർ, അതായത് ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിക്കുന്നവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തോന്നാം. അല്ലാത്തവര് എന്തായാലും കയറാൻ നോക്കാം. ഭാഗവത ക്ലാസ്സിൽ കയറാനായിട്ട് ശ്രമിക്കാം. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ 1-ാമത്തെ സ്കന്ധം 3-ാമത്തെ അധ്യായമൊക്കെ എത്തിയിട്ടുള്ളൂ. മൂന്നാമത്തെ അധ്യായം എത്തിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭാഗവതത്തിന്റെ സമയം എപ്പോഴാണ് മാതാജി? ഏത് ഭാഗവതത്തിന്റെ ഭാഗവതത്തിന്റെ സമയം രാവിലെ 5:45 5:45 തൊട്ട് 6:15 വരെ, 1/2 മണിക്കൂറുള്ള ക്ലാസ്. 6:15 വരെ ഉണ്ട്. ഉച്ചയ്ക്ക് 2:30 തൊട്ട് 3 മണി വരെ ഉണ്ട്. വൈകുന്നേരം 7:45 തൊട്ട് 8:15 വരെ ഉണ്ട്. 3 ടൈം ഉണ്ട്. അതിൽ ഉച്ചയ്ക്കത്തെ ക്ലാസ് ലിങ്ക് കിട്ടുമോ മാതാജി? ലിങ്ക് അയച്ചു തരുമോ മാഡം? ലിങ്ക് അയച്ചു തരാം. പക്ഷെ വെറുതെ ലിങ്കിൽ ഗ്രൂപ്പിൽ കയറിയിരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ലിങ്ക് അയച്ചു തരാം എല്ലാവർക്കും. അതായത് നമ്മളത് ഭാഗവതം കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്, പഠിക്കണം എന്നൊക്കെ. അതായത് ഇതിപ്പോ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വെറുതെ ആരും കയറിയിരിക്കേണ്ട. ആഗ്രഹമുള്ളവർ മാത്രം ഗ്രൂപ്പിൽ കയറാം. മനസ്സിലായല്ലോ? കാരണം വെച്ചാൽ ഭാഗവതത്തിന്റെ ഒരു ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് പറയുന്നത്. കാരണം ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു കാര്യം പറഞ്ഞു, വെറുതെ നമ്മൾ ഗ്രൂപ്പിൽ കയറിയിരിക്കും, പക്ഷെ നമ്മളൊന്നും നോക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം? നമ്മളത് കേൾക്കണം. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കഥകളെല്ലാം പറഞ്ഞിരിക്കുന്നത് നമ്മള് കേട്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര പെട്ടെന്ന് മാറ്റം വരുന്ന പറഞ്ഞത്. തക്ഷണം തന്നെ നമുക്ക് അതിൽ മാറ്റം വരുന്ന പറയുന്നത്. അതുകൊണ്ട് അത് എല്ലാവരും പറയുന്നുണ്ട്, ഭാഗവതം കേൾക്കുമ്പോ അത്രയും അറിവുകൾ അതിൽ കൂടുതലുണ്ടെന്ന്.
ഭഗവാനെ കുറിച്ചുള്ള കഥകൾ. അപ്പൊ അത് അതായത് കേൾക്കണമെന്നുണ്ട്. ഭാഗവതത്തിൽ നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പറയുന്ന കുറേ കാര്യങ്ങൾ ഭാഗവതത്തിലെ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പൊ നമ്മളത് കേൾക്കും തോറും നമുക്ക് അതിനോടുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും തന്നെത്താനെ നമ്മൾ ലിങ്ക് ഇടൂ. ആ ലിങ്ക് എന്തായാലും ഗ്രൂപ്പിലിട്ട് ആദ്യം ലിങ്ക് ഇട്ടിട്ട് നിങ്ങൾ ക്ലാസ് കേട്ടതിന് ഗ്രൂപ്പ് ഷെയർ ചെയ്യട്ടോ. അപ്പൊ 3 സബ്ജക്റ്റിന്റെ ലിങ്ക് ഇട്ടുതരാ. എല്ലാവരും കയറാനായിട്ട് നോക്കാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദർത്ഥതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളില് ചിലര് എന്ത് ചെയ്യാം, പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയതില് ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറെ പേര് വരും. പക്ഷെ അതിൽ പൂർണ്ണത നേടാൻ ശ്രമിക്കുന്നവര് അതിലൊരാൾ മാത്രമായിരിക്കും. അങ്ങനെ പൂർണ്ണത നേടാൻ ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ടാവും. അതിലും എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. നമ്മൾ ഏറ്റവും നല്ല ഉദാഹരണം നമ്മളെ ക്ലാസ് എടുക്കുക അല്ലെ. നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോൾ നമുക്കത് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ഗ്രൂപ്പിൽ തന്നെ കുറെ പേര് കയറും. പക്ഷെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ വരുന്നവര് അതിൽ പകുതി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ശരിക്കും നല്ല രീതിയിൽ പഠിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അതിലും കുറവായിരിക്കും ഉണ്ടാകുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറെ പേര് ശ്രമിക്കും. പക്ഷെ ആ ശ്രമിക്കുന്നവർക്ക് എല്ലാവർക്കും അതിനുള്ള അവസരം ഉണ്ടാവില്ല. അവർക്ക് എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കില്ല എന്ന് നമുക്ക് തന്നെ പറയാതെ തന്നെ മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും സാധിക്കില്ല എന്നുള്ളത് ഇവിടെ പറയാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഇപ്പൊ ഇവിടെ പറഞ്ഞ കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. കൃഷ്ണനാണ് സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനുമാണ് ആര്? അദ്ദേഹം. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്ര എളുപ്പമുള്ളതെന്ന് അവർ പറയും. അതായത് ഭക്തി ഇല്ലാത്തവര് ഭഗവാനെ കുറിച്ച്, ഭക്തി ഉള്ളവർക്ക് അറിയാം, ഭഗവാന്റെ സേവനമൊക്കെ ചെയ്തവർക്ക് ഭക്തിയെ കുറിച്ച് അറിയാം. പക്ഷെ ഭക്തി ഇല്ലാത്തവർ എന്താ ചിന്തിക്കുന്നത്? ഈ ഭക്തി മാർഗം വളരെ എളുപ്പമുള്ളതാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. വാസ്തവത്തില് ഭക്തി മാർഗം ഒട്ടും എളുപ്പമുള്ളതല്ല. പക്ഷെ ഭക്തി എന്തെന്ന് അറിയാത്തവർക്ക് അത് അറിയില്ല. അവർക്ക് അതിലേക്ക് നോക്കിയാലല്ല അത് എളുപ്പമുള്ളതാണോ ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയുന്നത്. പക്ഷെ അവരെന്താ ചിന്തിക്കുന്നത്? അത് എളുപ്പമുള്ളതാണെന്ന് അവർ പറയാണ്. അവർക്ക് ഇത് അഭക്തന്മാർക്ക് ഒരിക്കലും എന്താ പറയാ പരിശീലിക്കാൻ അത് കഴിയുന്നില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസാണെങ്കിൽ പിന്നെ എന്തിനാണ് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നതെന്ന് ചോദിക്കുകയാണ്. അതായത് എളുപ്പമുള്ളതാണെന്ന് അവര് പറയാണ്. അവർക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല. അവർ ആ ഭാഗത്തു കൂടെ പോകുന്നില്ല. പക്ഷെ അവര് പറയാണ് ഇത് എളുപ്പമാണെന്ന്. അതാണ് പറയുന്നത് ഇവിടെ. ഭക്തന്മാര് അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി ഭഗവാൻ പറയാൻ പോകാണ്. എന്താ ഇവിടെ പറയുന്നത്? ഭൂമിരാപനലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇത് 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. ഇത് 8ഉം അടങ്ങിയിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എങ്ങനെയാണ്? പ്രപഞ്ചത്തിന്റെ പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ. ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. അതാണ് ഒന്നാമത്തെ നമ്മൾ പറയുന്നത് കാരണ ഉദകശായി വിഷ്ണു. ഒന്നാമത്തെ വിഷ്ണുമൂർത്തി ഏതാണ്? കാരണ ഉദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു എന്നാണ് പറയുന്നത്. ആ വിഷ്ണു ആണ് ഒന്ന്. രണ്ടാമത്തത്
ഘർബോധകശായി വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഘർബോധകശായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. ഒന്നുകൂടെ പറയാം മാഡം. മാതാജി ഒന്നുകൂടെ പറയാം. പറയട്ടെ. അപ്പൊ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് 3 വിഷ്ണുമൂർത്തി രൂപങ്ങള്. ഒന്നാമത്തത് കാരണോദകശായി വിഷ്ണു. കാരണ ഉദകശായി വിഷ്ണു എന്ന് പറയാം. കാരണോദകശായി വിഷ്ണു എന്ന് പറയാം. കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് ഘർബോധകശായി വിഷ്ണു. രണ്ടാമത്തത് ഘർബോധകശായി വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു മൂന്നാമത്തത്. 3 വിഷ്ണുമൂർത്തികള്. ഫസ്റ്റത്തത് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഘർബോധകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ഇതിൽ ക്ഷീരോദകശായി വിഷ്ണുവിനെ നമുക്ക് പരിചയം ഉണ്ടാവും. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി രൂപമായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട്. നമ്മൾ പറഞ്ഞില്ലേ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളില് ഭഗവാൻ ഉണ്ടെന്ന്. ആ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണ്. ക്ഷീര ഉദകശായി വിഷ്ണു, അതായത് ക്ഷീരസമുദ്രത്തിൽ ശയിക്കുന്ന വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ നമ്മൾ പറയുന്നത് ഏതാണ്? ഫസ്റ്റ് പറഞ്ഞ പേര് കാരണോദകശായി വിഷ്ണു. ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തത് ബോധകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. കാണുന്നുണ്ടല്ലോ അല്ലെ? ഇതില് മുകളിൽ കാണുന്നുണ്ടോ? കാരണോദകശായി വിഷ്ണു. ഒരു വിഷ്ണു സമുദ്രമാണ് ഈ കാണുന്നത്, നീല കളറിൽ കാണുന്നത്. കാരണോഷ്യനാണ്, കാരണസമുദ്രാണിത്. ആ കാരണസമുദ്രത്തിലാണ് ആര് ശയിക്കുന്നത്? കാരണോദകശായി വിഷ്ണു ശയിക്കുന്നത്. കാണുന്നുണ്ടോ? കാരണോദകശായി വിഷ്ണു. ആ കാരണോദകശായി വിഷ്ണുവിന്റെ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ്. എങ്ങനെയാണ് കാര്യം നടക്കുന്നത്? ഈ കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവാണ്. അനേകം ബ്രഹ്മാണ്ടങ്ങൾ വരണം. അതിന് ഈ ഗോൾഡൻ കളർ മുട്ട പോലെ തോന്നുന്നില്ലേ? അതൊക്കെ എന്താണ്? ഓരോ ബ്രഹ്മാണ്ടങ്ങളാണ്, ഓരോ ഗ്രഹങ്ങളാണ്. അതാണ് കാരണോദകശായി വിഷ്ണുവിന്റെ രോമത്തിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഈ വിഷ്ണുവിനാണ് നമ്മൾ തുടക്കത്തില് നമ്മൾ ചാപ്റ്ററിന്റെ പേര് എഴുതിയപ്പോ അവിടെ കണ്ടത്. ഈ വിഷ്ണുമൂർത്തിക്ക് എന്തില്ല? അനന്തനില്ല, ലക്ഷ്മി ദേവി ഇല്ല, ബ്രഹ്മദേവൻ താമരത്തണ്ടില്ല, ബ്രഹ്മദേവനില്ല, ഒന്നുമില്ല അല്ലെ? അതാണ് കാരണോദകശായി വിഷ്ണു പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നു എന്ന് മാത്രമുള്ളൂ. അതുകൊണ്ടാണ് കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. കാരണ സമുദ്രത്തിലാണ് ഈ വിഷ്ണു ശയിക്കുന്നത്. ക്ലിയർ ആയോ അത്? ഇനി അടുത്തത് ഘർബോധകശായി വിഷ്ണു. ഇതിൽ ഈ ഗോൾഡൻ കളറിൽ കാണുന്ന ഒരു മുട്ട കാണുന്നില്ലേ? ഇതിനെ തുറന്നു വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ തുറന്നു വെച്ചപ്പോഴാണ് ഈ കാണുന്നത്. ഇതൊരു ഭൗതിക ലോകമാണ്. നമ്മുടെ ഭൗതിക ലോകമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ? ഭൗതിക ലോകം അത് തുറന്നിരിക്കുകയാണ്. ഈ ഗോൾഡൻ കളറിലുള്ള മുട്ട തുറന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഭൗതിക ലോകത്തിന്റെ ഒരു പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം തുറന്നപ്പോ ഭൗതിക പ്രപഞ്ചമാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു പ്രപഞ്ചം തുറന്നു. ആ പ്രപഞ്ചത്തില് ശയിക്കുന്നത് രണ്ടാമത്തെ വിഷ്ണു പേരാണ് ഘർബോധകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് ഇതിലെല്ലാം ഉൾപ്പൂകാണ് ആര്? രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഘർബോധകശായി വിഷ്ണു. ആ ഘർബോധകശായി വിഷ്ണു അനന്തശയനത്തിലാണ്. ലക്ഷ്മി ദേവിയുടെ താമരയിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ട്. കാണുന്നുണ്ടല്ലോ? രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഘർബോധകശായി വിഷ്ണു. നമ്മൾ പറയുന്ന മഹാവിഷ്ണു ഘർബോധകശായി വിഷ്ണു ആണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ക്ലിയർ ആയി അത്രയും? ഈ ഘർബോധകശായി വിഷ്ണുവിന്റെ താമര കണ്ടില്ലേ? നാഭിയിൽ നിന്ന് പോകുന്ന താമരത്തണ്ടിലാണ് ആരിയ്ക്കുന്നത്? താമരത്തണ്ടിന്റെ മുകളിൽ ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. ഈ താമരത്തണ്ടിലാണ് നമ്മുടെ ഈ 14 ലോകങ്ങൾ നിലനിൽക്കുന്നത്. നമ്മുടെ ഈ 14 ലോകങ്ങൾ ഏതൊക്കെയാണ്? സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സുർലോകം, ഭൂലോകം, ഭൂവർലോകം, ഭൂമി. 7ാമത്തെ ലോകമാണ് ഭൂമി. പിന്നെ അത്തല, വിത്തല, സുത്തല, തലാത്തല, മഹാത്തല, രസാത്തല, പാത്തല എന്ന് പറഞ്ഞിട്ട് 14 ലോകങ്ങള്. അത് എവിടെയാണുള്ളത്? താമരത്തണ്ടുമലാണ് ഇത് പോകുന്നത്, ഈ 14 ലോകങ്ങള്. 7ാമത്തെ ലോകമാണ് ഭൂമി, 5ാമത്തെ ലോകമാണ്
സ്വർലോകം അല്ലെങ്കിൽ ദേവന്മാരുടെ ലോകം, ഒന്നാമത്തെ ലോകം ബ്രഹ്മലോകം, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയും. അങ്ങനെ ഓരോ ലോകങ്ങൾ, അങ്ങനെ 14 ലോകങ്ങൾ ഉണ്ട്. ഇപ്പൊ ഇത്രയും മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വിഷ്ണു ആണ് നമ്മൾ പറഞ്ഞു ഏതായിട്ടിരിക്കുന്നത്, നമ്മളെ ഉള്ളില് ഇതാണ് ഭൗതിക പ്രകൃതി. ഇത് ഇവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്, ഭൗതിക പ്രകൃതിയിലാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങൾ. ഇതാണ് ഈ വൈകുണ്ഠ ലോകങ്ങളിൽ യെല്ലോ കാണുന്നതൊക്കെ ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്. എല്ലാവർക്കും ഓരോ ലോകമുണ്ട് ഇവിടെ. അതാണ് ഈ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ മുകളിലാണ് ആര്? ഭഗവാൻ ഇരിക്കുന്നത്, ഗോലോക വൃന്ദാവനം. അപ്പൊ നമ്മള് ഇവിടെ ഇരിക്കുന്ന ഈ ഭൂമിയിൽ ഇരിക്കുന്ന നമ്മളാണ് എവിടേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്? ഈ വൈകുണ്ഠ ലോകവും കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് ഈ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അത് നമുക്ക് പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മാതാജി 14 ലോകങ്ങള് ആ പേര് ജസ്റ്റ് ഒന്ന് അത് ഞാൻ പറഞ്ഞുതരാം മാതാജി, വേറെ ദിവസം പറഞ്ഞുതരാം കേട്ടോ. കാരണം ഇന്ന് നമ്മളെ ക്ലാസ് പോകും. ഇതിപ്പോ ഞാനിത് പറയാൻ കാരണം നിങ്ങൾക്ക് ഒന്ന് ആ ഗർഭോദകശായ വിഷ്ണുവിനെ ക്ഷീരോദകശായ അത് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ്. ഇത് പറഞ്ഞു തരാം എന്തായാലും ഒന്ന് കേട്ടോ. 14 ലോകങ്ങളുടെ പേരും ഒന്നും കൂടി അത് ഗോലോക ചാട്ട് പറഞ്ഞു തരാം ക്ലാസ്. അപ്പൊ ഒരു ഏത് അധ്യായമാണോ ഒത്തിരി കുറവുള്ളത് ആ ദിവസം പറഞ്ഞുതരാം കേട്ടോ. പറയും എന്തായാലും ക്ലാസ്സിൽ നാളെ മറ്റന്നാളോ നോക്കിയിട്ട് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാനായിട്ട് ഇപ്പൊ പറഞ്ഞത് 3 വിഷ്ണുമൂർത്തികളുണ്ട്. അതില് ഫസ്റ്റത്തെ വിഷ്ണു നമ്മൾ പറഞ്ഞത് കാരണമാകുന്ന വിഷ്ണു, കാരണോദകശായ വിഷ്ണു. ആ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് ആ വിഷ്ണു ആണ്. ആ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് വരുന്ന ആ പ്രപഞ്ചം ഒരെണ്ണം തുറന്നു വെച്ചിട്ടുള്ളത് നമ്മൾ കണ്ടു. അതിന്റെ ഉള്ളിലാണ് ആര്? ഗർഭോദകശായ വിഷ്ണു ഉള്ളത്. ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിൽ നിന്ന് ബ്രഹ്മദേവൻ വരുന്നത്. ആ താമര തണ്ടുമലാണ് നമ്മളെ 14 ലോകങ്ങള് ഉള്ളത്. അത്രയും നമുക്കിപ്പോ ഒന്ന് മനസ്സിലാക്കാം. ബാക്കി നമുക്ക് വേറൊരു ദിവസം പറഞ്ഞു തരാം. പറയാം എന്തായാലും 18 ദിവസത്തിന് മുകളിൽ എന്തായാലും എടുത്തു തരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. ആ ക്ഷീരോദകശായ വിഷ്ണു ആണ് ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ട് നമ്മളുടെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞില്ലേ, ഭഗവാൻ പരമാത്മാ രൂപത്തിൽ നമ്മളുടെ ഉള്ളിലുണ്ടെന്ന്. അത് ക്ഷീരോദകശായ വിഷ്ണു ആണ്, പരമാത്മാവായിരിക്കുന്നത്. ആ ക്ഷീരോദകശായ വിഷ്ണു എവിടെ തന്നെയാണ്? ഇതിനുള്ളിൽ തന്നെയാണുള്ളത്. പക്ഷെ നമ്മൾക്കറിയാം, നമ്മള് ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ വരുമ്പോ ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് സങ്കടം ഉണർത്തിക്കാൻ പോകാറുണ്ട്. കണ്ടിട്ടില്ലേ നമ്മള്? പണ്ടത്തെ പുരാണ കഥ ഇതിലൊക്കെ കണ്ടിട്ടില്ലേ? അത് പറയാൻ പോകുന്നത് ക്ഷീരസമുദ്രത്തിൽ ശയിക്കുന്ന ഈ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാണ് സങ്കടം പറയാൻ പോകുന്നത്. ക്ഷീരോദകശായ വിഷ്ണു ആയിട്ടാണ് കണക്ഷൻ വരുന്നത്. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ദേവന്മാർക്കൊക്കെ ആ ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയുന്നത് ക്ഷീരോദകശായ വിഷ്ണുവിന്റെ അടുത്താണ് ചെന്ന് പറയുന്നത്. ക്ഷീരോദകശായ വിഷ്ണു ആണ് ആരറിയിക്കുന്നത്? പിന്നെ ഭഗവാൻ അറിയിക്കുന്നതൊക്കെ. അങ്ങനെയാണ് ആ ഒരു ചാനല് പോകുന്നത്. അപ്പൊ അത്രയും നമുക്കിപ്പോ മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ചാർട്ട് പറയുമ്പോ നമുക്കൊന്നും കൂടി ക്ലിയർ ആക്കാം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളാണ്. ഫസ്റ്റത്തെ കാരണോദകശായ വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായ വിഷ്ണു, മൂന്നാമത്തത് നമ്മൾ പറഞ്ഞു ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ 8 ഘടകങ്ങളാണ് പറഞ്ഞത്. ആ 8 ഘടകങ്ങളാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. ഈ 8 അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയണത്? അപരയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി കൊണ്ട് ഈ താഴ്ന്ന തരം പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഇതിനു പുറമെ എന്താ പറയണത്? മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ ഇത് കൂടാതെ എനിക്ക് വേറൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഇത് താഴ്ന്ന ശക്തിയാണ്, ഭഗവാന്റെ അധമ ശക്തി അല്ലെങ്കിൽ താഴ്ന്ന ശക്തിയാണത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് എന്താണ്? ജീവഗണങ്ങൾ, ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. അപ്പൊ 2 ശക്തിയാണ് ഭഗവാനുള്ളത്. ഒന്ന് ഉത്കൃഷ്ട ശക്തിയും ഒന്ന് അധമ ശക്തിയും. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളും അധമ ശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഭൗതിക പ്രകൃതിയുമാണെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി ഭഗവാൻ ഒന്നും കൂടി പറയുന്നത് എന്താണ്? മത്താ പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എങ്ങനെയാണ് പറയുന്നത്?
ഭഗവാൻ പറയാണ്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. ആ സത്യം ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. എങ്ങനെയാണ്? മുത്തിന്മേൽ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എപ്രകാരമാണോ നൂലില് മുത്ത് കോർത്തിരിക്കുന്നത്, നമ്മൾ എന്താണ് നൂല് കാണുന്നില്ല, മുത്ത് മാത്രമേ കാണുന്നുള്ളൂ. നല്ല ഭംഗിയിൽ അടക്കി വെച്ച പോലെ നമുക്ക് തോന്നില്ല, പക്ഷെ ആ നൂല് കാണുന്നില്ല നമ്മള്. അതേപോലെയാണ് എല്ലാതും ഭഗവാനായിട്ട് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഭഗവാനെ കാണുന്നില്ല, നമ്മളെല്ലാതും ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണതില്ല. അത് എങ്ങനെയാണ് ഉദാഹരണം പറയുന്നത്, ഇവിടെ ഉപമ പറയുന്നത്, നൂലിന്മേല് മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നതാണെന്ന് ധനഞ്ജയനോട് ഭഗവാൻ അർജുനനോട് പറയാണ്. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. ഇനി ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ചും കൂടി പറഞ്ഞു കൊടുക്കുകയാണ് കുറച്ച്. എന്തൊക്കെയാ പറയണത്? രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇവിടെ പറയാണ്, അർജുനനോട് പറയുന്നത് എന്താണ്? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം എന്താണ്? ഞാനാണ്. ജലത്തിന് കിട്ടുന്ന ഒരു ക്രിയാത്മകത്വം, ആ ടേസ്റ്റ്, ആ ജലത്തിന്റെ ടേസ്റ്റ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാനാണെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ഹരേ കൃഷ്ണ. ഏതാണ് മാതാജി? ഇതിന് മുമ്പേ പറഞ്ഞത് കഴിഞ്ഞു. അതായത് ജലത്തിലെ രസം, ജലത്തിനുണ്ടാകുന്ന ഒരു ടേസ്റ്റ്, ആ ക്രിയാത്മകത്വം, വെള്ളത്തിന്റെ ഒരു രസം, അതല്ല വരുന്നത്. അത് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണെന്ന് പറയുന്നത്. എല്ലാത്തിലും അതായത് നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കി തരാണ് ഇവിടെ. നമ്മള് ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് ഭഗവാൻ അപ്പൊ അർജുനന് ചെറിയൊരു സൂചന കൊടുക്കാണ് ഈ അധ്യായത്തില്. വേറൊരു അധ്യായം വിഭൂതികളെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഇവിടെ ചെറിയൊരു സൂചന ഭഗവാൻ കൊടുക്കാണ് ഇവിടെ. അപ്പൊ ജലത്തിന്റെ എത്രാമത്തെ ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ? അത് 8ാമത്തെ ശ്ലോകം മാതാജി. അത് ഇവിടെ എന്താ പറയണത്? ഇത് പറയുന്നത് ജലത്തിലെ രസം ഭഗവാന്റെ പ്രാതിനിധ്യം ഉള്ളതാണെന്ന് പറയാ. പിന്നെ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി അടുത്തതിൽ പറയാണ്, ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിമാന്മാരുടെ ശക്തി, തേജസ്സുകളുടെ തേജസ് എല്ലാം ആര് തന്നെ? ഭഗവാൻ തന്നെ. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. സർവ്വചരാചരങ്ങൾക്കും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളും, എത്ര തരം ജീവാത്മാക്കളുണ്ട്? എത്ര തരം ജീവാത്മാക്കള്? 84 ലക്ഷം. 84 ലക്ഷം. അപ്പൊ 84 ലക്ഷം ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. മാത്രമല്ല ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തിമാന്മാരുടെ ശക്തി, തേജസ്വികളുടെ തേജസ്, ഇതെല്ലാം ആര് തന്നെയാണ്? ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സാത്വിക ഭാവ രാജസാമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നതേഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സാത്വികവും രാജസികവും താമസികമായിട്ടുള്ള എല്ലാ അവസ്ഥകൾക്കും കാരണം ആര് തന്നെയാണ്? എല്ലാതും ഭഗവാന്റെയാണ്. ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ സൃഷ്ടിയാണ്. പക്ഷെ എന്താണ്? ഭഗവാൻ ഇതിന് അധീനനല്ല. ഈ 3 ഗുണത്തിനും അധീനനല്ല ഭഗവാൻ.
ഇതിനൊക്കെ അതീതനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് കൂടി പറയും. ഈ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ എന്ന് കൂടി ആരെ പറയുന്നുണ്ട്? ഭഗവാനെ പറയുന്നുണ്ട്. പക്ഷെ ജീവാത്മാക്കൾക്ക് ഇത് ബാധകമാണ്. ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ഈ ജീവാത്മാക്കള് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കേണ്ടതായിട്ട് വരാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലെ ഏതെങ്കിലും ഒരു ഗുണം ആ ജീവാത്മാവിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജീവാത്മാക്കള് ഈ ത്രിഗുണങ്ങൾക്ക് അധീനനാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഇനി ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ഇവിടെ എന്താ പറയണത്? ദൈവീ ഹേഷ്യാഗുണമയി മമ മായാതുരത്തിയ മാമേവായേ പ്രപത്യന്തേ മായാമേതാന്തരന്തിത്തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, ഈ ത്രിഗുണങ്ങൾ അടങ്ങിയ എന്റെ ശക്തി, ആ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് വളരെ പ്രയാസമാണ്. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിക്കാം. ആ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിന് ഭഗവാൻ സ്വയം സമർപ്പിച്ചവർക്ക് നമ്മൾ പറഞ്ഞു, നാമം ചൊല്ലി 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 നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് മാറാൻ സാധിക്കും? നമ്മൾ അറിയാതെ, നമ്മളിപ്പോ തമോ ഗുണത്തിലാണെങ്കിൽ തമോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്ക് അല്ലെങ്കിൽ സത്യത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് നമ്മള് വാൽമീകിയെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലെ? വാൽമീകി ആരാണ്? രാമായണം രചിച്ചതാണ് വാൽമീകി. ആ രാമായണം രചിച്ച വാൽമീകി ആരായിരുന്നു? ആദ്യം കാട്ടാളനായിരുന്നു. രത്നാകരൻ എന്ന് കാട്ടാളനായിരുന്നു. ആ വാൽമീകി ഭഗവാന്റെ നാമം ജപിച്ചാണ്, രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളൻ ഭഗവാന്റെ നാമം ജപിച്ചാണ് ആരായിട്ട് മാറുന്നത്? വാൽമീകി ആയിട്ട് മാറുന്നത്. അപ്പൊ നാമം ജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കുക. കാട്ടാളൻ എന്ന് പറയുമ്പോൾ ഏത് ഗുണത്തിലാണ്? തമോ ഗുണത്തിലാണ്. ആ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണ് എങ്ങോട്ട് മാറുന്നത്? മുകളിലേക്ക് ഉയരുന്നത്. അപ്പൊ അതുകൊണ്ട് നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ നാമം ചൊല്ലി ചൊല്ലി നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല മാതാജി. ഇപ്പൊ എന്താ പറഞ്ഞത്? വാൽമീകി എന്ന് വരെ കേട്ടു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാം. ഭക്തിയെ പറ്റി പറഞ്ഞു. കേൾക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? നാമജപത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറഞ്ഞത്? നമുക്ക് നമ്മൾ തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് മുകളിലേക്ക് ഗുണത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ഉദാഹരണം പറഞ്ഞത് വാൽമീകി മഹർഷിയാണ് അല്ലെ? വാൽമീകി മഹർഷി ആരായിരുന്നു? രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളനായിരുന്നു. തമോ ഗുണത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഭഗവാന്റെ നാമജപത്തിലൂടെയാണ് അദ്ദേഹം ആരായിട്ട് മാറുന്നത്? വാൽമീകി ആയിട്ട് മാറുന്നതും ആ ഗുണത്തിലേക്ക് ഉയർന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? ഈ ഗുണങ്ങളെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും പറഞ്ഞു കൊടുക്കാണ് അർജുനൻ. എന്താണ്? നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേന രാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരനുമായ അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാരെ പ്രാപിക്കുന്നില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെ നിരീശ്വരര്. ഇവരാരും ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരാണ് പറയുന്നത്. ഒന്നാമത്തത് മൂഢന്മാരെന്ന് പറയുമ്പോ ഭാരം ചുമക്കുന്ന കഴുതുകളെ പോലെ ആണ് അവര് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർ സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതായത് ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. അവരെന്താണ്? അവർ ചെയ്യുന്ന പ്രയത്നത്തിന്റെ അല്ലെ കർമ്മത്തിന്റെ ഫലം അവർക്ക് തന്നെ അനുഭവിക്കണം. അങ്ങനെയുള്ളവരാണ് ഫസ്റ്റത്തെ വിഭാഗം മൂഢന്മാര്. ഉദാഹരണം കഴുതയെ പോലെയുള്ളവര്. രണ്ടാമത്തത് നരാധമന്മാര്. നരാധമന്മാരെന്ന് വെച്ചാല് മനുഷ്യരിൽ ഏറ്റവും അധമന്മാരായിട്ടുള്ളത് നരാധമന്മാര്. ഈ കാട്ടുവർഗങ്ങളൊക്കെ നമുക്ക് പറയാം. അങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ടല്ലോ. അവരൊക്കെ നമുക്ക് അങ്ങനത്തെ ഇതിൽ ജീവിക്കുന്ന അങ്ങനത്തെ ആളുകൾ, അവരൊക്കെ എങ്ങനെയാണ്? നരാധമന്മാരാണ്. നരന്മാർക്ക് തന്നെ ഏറ്റവും അധമത്തിലുള്ളവരാണ് നരാധമന്മാര്. പക്ഷെ അവർക്ക് പോലും ഭഗവത്ഗീത ശ്രവണം കൊണ്ട് മുക്തി നേടാനായിട്ട് സാധിക്കും. അവർക്ക് പോലും എന്തുണ്ട്?
ഭഗവത്ഗീതയുടെ ശ്രവണം കൊണ്ട് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്താണ്, അവരത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. അപ്പൊ രണ്ടാമത്തെ കൂട്ടർ നരാധമന്മാര്. മൂന്നാമത്തേതാണ് ദുഷ്കൃതികള്, അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവര് എന്ന് വെച്ച് പറഞ്ഞാൽ എന്താണ്, മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിതമായ ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയും അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കൂട്ടരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. ഈ ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറഞ്ഞാല് അവർക്ക് ജ്ഞാനമുണ്ട്, ഭൗതികമായിട്ടുള്ള ജ്ഞാനം. നമ്മൾ അറിവ് എന്ന് പറയുന്നത് ശരിക്കും ആരെ കുറിച്ചുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ്. ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറയുമ്പോൾ ഈ ഭൗതികമായ കാര്യങ്ങളൊക്കെ അവർക്ക് എന്തുണ്ടാവും, വളരെ ജ്ഞാനം ഉണ്ടാവും. അപ്പൊ അവരുടെ ധാരണ എന്താണ്, അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഉദാഹരണമായിട്ട് ഇപ്പൊ ശാസ്ത്രജ്ഞന്മാരെടുക്കുന്നു വിചാരിക്കും. ഇപ്പൊ ശാസ്ത്രജ്ഞന്മാര്, സാഹിത്യകാരന്മാരൊക്കെ നമുക്ക് പറയാം. അവരൊക്കെ മായാശക്തി കൊണ്ട് അവര് തെറ്റായൊരു ധാരണ അവർക്ക് ഉണ്ടാകാണ്. ഇപ്പൊ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ ചെയ്യുമ്പോ, നമ്മളിപ്പോ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ നടത്താനായിട്ട് നമുക്ക് എന്ത് വേണം, നമുക്ക് അതിന്റെ മൂലകങ്ങൾ എന്തൊക്കെ വേണ്ടി വരില്ല. അതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നാണ് കിട്ടുന്നത്, അല്ലെ? ഭഗവാന്റെ സൃഷ്ടി, അതിൽ നിന്നാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ സൃഷ്ടിച്ചതാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് പറയാണ്? നമ്മളാണത് ചെയ്തതെന്ന് പറയും. അങ്ങനെയുള്ളവരാണ് ആര്? ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവര് നാലാമത്തത് ആരാണ്? ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഒരിക്കലും ഈ ഭൂലോകത്ത് ജനിക്കുന്നില്ല എന്നും, അതുപോലെ തന്നെ ഭഗവാനെ നിന്ദിക്കാനാണ് അവർ കൂടുതൽ സമയം അവർ ചെയ്യുന്നത്. അവര് ജീവിതം തന്നെ അവരെ ലക്ഷ്യമാക്കിയിട്ടുള്ള എന്തിനാണ്? ഭഗവാനെ നിന്ദിക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള കൂട്ടരാണ് ആര്? നാലാമത്തെ വിഭാഗത്തിലുള്ള ഈ ആസുര സ്വഭാവികൾ. ഇതാണ് ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരായിട്ട് പറയുന്നത്. ഇനി 4 കൂട്ടര്, ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കുന്നത്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിൻ അർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീ ച പരദർശഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടർ ഭഗവാനെ ഭജിക്കുന്നവര് ആരൊക്കെയാണത്? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. അതായത് ആർത്തോ എന്ന് പറഞ്ഞാല് ദുഃഖിതൻ, പിന്നെ ആർത്തോ ജിജ്ഞാസു, പിന്നെ അർത്ഥാർത്ഥി എന്ന് പറയുന്നത് ധനകാംക്ഷി, ജ്ഞാനി എന്ന് പറയുന്നത് പരമസത്യത്തെ അന്വേഷിക്കുന്ന ആ ഒരു ജ്ഞാനി. ഇത് നമ്മളും ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. നമ്മൾ ഭഗവാൻ ആരാധിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒന്നുകിൽ നമുക്ക് ദുഃഖം വരുമ്പോ, അല്ലെങ്കിൽ നമ്മൾ ധനം ആഗ്രഹിക്കുമ്പോ, അല്ലെ? അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ സത്യത്തെ അന്വേഷിക്കാൻ, അങ്ങനെയൊക്കെയാണ് നമ്മളും ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ നമ്മളും ഏത് കാറ്റഗറിയാണ്? ഈ സുകൃതിയിലെ കൂട്ടത്തിലാണ് നമ്മൾ വരുന്നത്, അല്ലെ? നമ്മളും അങ്ങനെയല്ല ഭഗവാൻ ആരാധിച്ചു പോകുന്നത്. നമ്മുടേതായ ആഗ്രഹങ്ങൾക്കും നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറാനായിട്ടല്ല നമ്മളിപ്പോ ആരാധിക്കുന്നത്. അപ്പൊ നമ്മളും ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? ഈ സുകൃതികളാണ് നമ്മളും. സംശയമുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരു ഉദാഹരണം കൂടി പറഞ്ഞാല് അത് മനസ്സിലാക്കാം നമുക്ക്. ഈ സുകൃതികൾ എന്ന് പറഞ്ഞാല്, സുകൃതികൾക്ക് ഉദാഹരണം ഫസ്റ്റ് നമ്മൾ ഏതാ പറഞ്ഞ? ദുഃഖിതൻ, അല്ലെ? ദുഃഖിതൻ എന്ന് പറഞ്ഞാല് ഇവിടെ ആ ഒരു ആനയുടെ പിക്ചർ കാണുന്നില്ല ഫസ്റ്റ്? അത് ഗജേന്ദ്രനാണ്. ഗജേന്ദ്രനെ കാണുന്നുണ്ട് അല്ലെ? തടാകത്തില് ഇറങ്ങിയപ്പോ എന്താണ്? മുതല കാലുമേൽ പിടിക്കാണ്. അപ്പൊ മുതലയിലെ കാലുമേൽ പിടിക്കാനായിട്ട് കുറെ ശ്രമിച്ച് പറ്റുന്നില്ല. ആ ദുഃഖത്തില് ഭഗവാനെ വിളിക്കാണ്. അതാണ് ദുഃഖിതന്. ആരാണ് ഉദാഹരണം? ഗജേന്ദ്രൻ. രണ്ടാമത്തത് ആരാണ്? രണ്ടാമത്തെ പിക്ചർ ആരുടെയാണ്? ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ആ ദുഃഖം സഹിക്കാൻ പറ്റാതെ ആരെ വിളിക്കാണ്? ഭഗവാനെ വിളിക്കാണ്, അല്ലെ? അപ്പൊ ആദ്യത്തെ 2 പിക്ചർ ദുഃഖിതൻ ഉദാഹരണമാണ്. ആരൊക്കെ? ഈ ഗജേന്ദ്രനും പിന്നെ രണ്ടാമത് ദ്രൗപദി. ഈ 2 പേരും ദുഃഖിതന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. പിന്നെ അടുത്തത് വന്നിട്ട് ആരാണ്? ആർത്തോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇവിടെ അടുത്ത പിക്ചർ തന്നെ നോക്കാം. ഇവിടെ ഒരു അമ്മ ഇരിക്കുന്നുണ്ട്, അല്ലെ? ഗർഭിണിയായിട്ടുള്ള ഒരു അമ്മനെ കാണുന്നുണ്ട്, ഭഗവാനുണ്ട് അടുത്ത്. അപ്പൊ അവിടെ എന്താണ്? ജ്ഞാനിക്ക് ഉദാഹരണമാണത്. ജ്ഞാനിക്ക് ആരാണ് ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, അമ്മയുടെ ഗർഭത്തിൽ ആരാണത്? ശുകദേവ മഹർഷി. ശുകദേവ മഹർഷിയാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുന്നത്. അതായത് 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നത് ശുകദേവ മഹർഷി. പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ പിടിക്കുന്നു വിചാരിച്ചിട്ട് 16 വർഷം
പേടിച്ചിട്ട് അമ്മയുടെ വയറ്റിലിരിക്കുകയാണ്. ലാസ്റ്റ് ഭഗവാൻ വന്നിട്ട് നിന്നെ മായ പിടിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുമ്പോഴാണ് ശുക്രദേവ മഹർഷി പുറത്തേക്ക് വരുന്നത്, ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനിക്ക് ഉദാഹരണമായിട്ട് ആര് പറയാം നമുക്ക്? ശുകദേവ മഹർഷി. ശുകദേവ മഹർഷിയാണ് പിന്നെ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് ശുകദേവ മഹർഷിയാണ്. പിന്നെ അടുത്ത 2 പിക്ചർ കാണാം, ഒന്ന് മുകളിലും ഒന്ന് താഴെയുള്ളത്. ജിജ്ഞാസു, നമുക്ക് അറിയാനുള്ള ആഗ്രഹം, അതിന് ഉദാഹരണമാണ് ആര്? നമ്മൾ ഫസ്റ്റ് ഇപ്പൊ പറഞ്ഞു ശ്രവണത്തില് ആരായിരുന്നു? പരീക്ഷിത്ത് മഹാരാജാവ് അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് ജിജ്ഞാസുവിന് ഉദാഹരണമാണ്. താഴെ ശൗനകാദി ഋഷികള് അത് കുറെ ഋഷികൾ ഒരുമിച്ചിരുന്നിട്ട് ഇത് ശ്രവിക്കുന്നതാണ്. അപ്പൊ ശൗനകാദി ഋഷികളും എന്തിന് ഉദാഹരണമാണ്? നമ്മൾ ഈ പറഞ്ഞ ജിജ്ഞാസുവിന് ഉദാഹരണം. പിന്നെ ഈ 2 പിക്ചർ ഇവിടെ താഴെ കാണുന്ന ഈ അറ്റത്തുള്ള 2 പിക്ചർ, ഒന്ന് ധ്രുവം കുമാരന്റെ പിക്ചറാണ്, രണ്ടാമത്തത് സുഗ്രീവൻ ശ്രീരാമനായിട്ട് സഖ്യം ചേരുന്ന പിക്ചറാണ്. ധ്രുവൻ എന്താണ്? ധ്രുവൻ രണ്ടാനമ്മ അച്ഛന്റെ മടിയിലിരിക്കാനായിട്ട് വിലക്കിയപ്പോ അച്ഛനേക്കാളും വലിയ ആളാവാനായിട്ട് കുറെ സമ്പത്തൊക്കെ നേടാൻ വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കാണ്. അതാണ്, അതായത് എന്തിനു വേണ്ടിയിട്ട്? ധനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ധ്രുവന്റെ ആ പിക്ചർ കാണുന്നത്. പിന്നെ വന്നിട്ട് സുഗ്രീവൻ, നഷ്ടപ്പെട്ടു പോയ രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരുന്നതാണ്. അതാണ് ആ പിക്ചർ. അതായത് നമ്മൾ ധനം ആഗ്രഹിച്ചുകൊണ്ട് ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. അപ്പൊ നമുക്ക് ഇത് പറയാം. അപ്പൊ നമ്മളും ഇതേപോലെ തന്നെയാണ്. ഇതേപോലെ തന്നെ നമുക്ക് ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ നമുക്ക് ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷെ സുകൃതികളും ദുഷ്കൃതികളും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാല്, ദുഷ്കൃതികൾ ഭഗവാനെ ഒരിക്കലും ചിന്തിക്കും. പിന്നെ എനിക്ക് ജ്ഞാനികളുടെ 2 ഉദാഹരണം മനസ്സിലായില്ല. ജ്ഞാനി എന്ന് പറയുന്നത് ശുകദേവ മഹർഷിയാണ്. ജിജ്ഞാസുവിന്റെ മനസ്സിലായില്ലെന്നോ? ജിജ്ഞാസു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാനുള്ള ആഗ്രഹം കൊണ്ടിരുന്ന് ജിജ്ഞാസു ആയിട്ടിരിക്കുന്നത് ആരാണ് അവിടെ? പരീക്ഷിത്ത് മഹാരാജാവും പിന്നെ ശൗനകാദി ഋഷികളുടെ നേതൃത്വത്തില് ഒരു കൂട്ടം ഋഷിമാര്, ശൗനകാദി ഋഷി എന്ന് പറഞ്ഞ ഒരു ഋഷിയാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് ഒരു കൂട്ടം ഋഷിമാര് അറിയാനായിട്ട് ആഗ്രഹത്തോടെ ഇരിക്കുന്നുണ്ട്. അവര് ഭാഗവതം ഫസ്റ്റ് നമ്മള് ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ശൗനകാദി ഋഷികള് അവിടെ പറയുമ്പോൾ കേൾക്കുന്ന വേറൊരു ആളും കൂടി ഉണ്ട്, അതായത് സൂതഗോസ്വാമി. ഈ സൂതഗോസ്വാമിയോട് ആഗ്രഹപ്രകാരം ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ജിജ്ഞാസിന് ഉദാഹരണമായിട്ട് ആരെ പറയുന്നത്? ഈ ഋഷിമാരെ പറയുന്നത്. അപ്പൊ ഇത്രയും നമ്മളിപ്പോ പറഞ്ഞു. അപ്പൊ ഇതില് ദുഷ്കൃതികളും സുകൃതികളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ദുഷ്കൃതികൾ എങ്ങനെയാണ്? ഭഗവാന് മൂട്ടന്മാരാണ്, നരാധമന്മാരാണ്, അവര് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് അല്ലെ. രണ്ടാമത്തെ സുകൃതികള് നമ്മ പറഞ്ഞു, നമുക്ക് പ്രയാസം വരുമ്പോ, നമുക്ക് അല്ലെങ്കിൽ ദുഃഖം വരുമ്പോ, നമുക്ക് ഇങ്ങനെ ആഗ്രഹങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നവരാണ്, വിളിക്കുന്നവരാണ്. അപ്പൊ ഈ ദുഷ്കൃതികളുടെ പ്രത്യേകത വെച്ചാൽ ഇവരൊരിക്കലും സുകൃതികളുടെ പ്രത്യേകത, അവരൊരിക്കലും ശുദ്ധ ഭക്തന്മാരല്ല. ഈ സുകൃതികള് ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ അവർക്ക് എന്തിന് ചാൻസ് ഉണ്ട്? അവര് കുറെ നാൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോ അവർക്ക് എന്ത് വരും? മാറ്റം വരും. അവർക്ക് ശുദ്ധ ഭക്തന്മാരായിട്ട് ആകാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളെ കാറ്റഗറി തന്നെ എടുക്കാണ്. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നവർ, ഇപ്പൊ നമ്മൾ എന്താണ് ഒരു ലിസ്റ്റും കൊണ്ട് അമ്പലത്തിൽ പോകും അല്ലെ. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ ഒരു ലിസ്റ്റും കൊണ്ട് പോയിട്ട് ആ ലിസ്റ്റ് മുഴുവനും നമ്മൾ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോരുന്നത്. നമുക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാവരുത്, എന്റെ മക്കൾക്ക് നല്ലത് കിട്ടണേ, അല്ലെങ്കിൽ അങ്ങനെ വരണേ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരണേ, അങ്ങനെ കുറേ ഉണ്ടാവും നമുക്ക് പറയാനായിട്ട് ഭഗവാന്റെ അടുത്ത്. നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയും തോറും ആ ലിസ്റ്റിന്റെ നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എന്തായിട്ട് മാറും? നമ്മൾ ഭഗവാനെ ആ ഭക്തിഭാവത്തിൽ നമ്മൾ ഭഗവാനെ കാണാനായിട്ട് തുടങ്ങും. അപ്പൊ അവർക്ക് എന്താണ്? ഈ സുകൃതികൾക്ക് എങ്ങനെയുണ്ട്? ചാൻസ് ഉണ്ട് അവിടെ. അവര് ആദ്യം ശുദ്ധ ഭക്തന്മാരല്ല അവര്, പക്ഷെ അവരിത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോ അവർ ആരായിട്ട് മാറാണ്? ശുദ്ധ ഭക്തന്മാരായിട്ട് മാറി അവര് ഭക്തിയുത സേവനം ചെയ്ത് അവര് ആ ഭക്തിയിലേക്ക് ശരിക്കും അവര് വരും. അപ്പൊ നമ്മൾ ആരും ഇപ്പൊ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ ഈ ചെയ്യുന്ന പോലെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? നമ്മളും ആ ഒരു ലെവലിലേക്ക് ഉയർന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കും കൂടി നമുക്ക് ഇതിൽ മനസ്സിലാവും. അപ്പൊ 2 കൂട്ടരെ, ഒന്ന് ദുഷ്കൃതികളും 2 സുകൃതികളും. ദുഷ്കൃതികൾ 4 പേരുണ്ട്, സുകൃതികളും 4 പേരുണ്ട്. ക്ലിയർ ആയോ? അത് ക്ലിയർ ആയി. ഇനി ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനാണ്. ജനന മരണങ്ങൾക്ക് ശേഷം
അപ്പൊ ആ വ്യക്തി എന്താ ചിന്തിക്കുന്നത്? കാരണങ്ങൾക്ക് കാരണഭൂതനും വ്യാപിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കും. പക്ഷെ അങ്ങനെയുള്ളവര് വളരെ വിരളമാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്ന മഹാത്മാക്കള് വളരെ വിരളമാണ്. ഭഗവാൻ എങ്ങനെയാണ്? സർവ്വ കാരണങ്ങൾക്കും കാരണമാണ്. ബ്രഹ്മസംഹിതയിൽ പറയണല്ലേ, ഗോവിന്ദ എന്ന് പറയുന്നത് കാരണം എന്ന് പറയണല്ലേ, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആ ഗോവിന്ദൻ. ആ ഗോവിന്ദൻ എല്ലാത്തിനും കാരണമായിട്ടുള്ളതാണ്. പക്ഷെ എന്താണ് പറഞ്ഞത്? അത് മനസ്സിലാക്കിയിട്ട് ഭഗവാന് ശരണം പ്രാപിക്കുക. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് അത് സാധിക്കുന്നത്. ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാകുന്നത് എങ്ങനെയാണ്? കുറേ ജന്മങ്ങൾക്ക് ശേഷം, ജനന മരണങ്ങൾക്ക് ശേഷമാണ് അത് സാധിക്കുന്നത്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ അപൂർവമാണ് എന്നും കൂടിയിട്ട്, വിരളമാണെന്നും കൂടി ഭഗവാൻ ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് അർജുനന്. ഇനി അടുത്തതിൽ എന്താ പറയണത്? കാമസ്തൈസ്തൈർഹൃതജ്ഞാനാം പ്രപതന്ത്യന്യ ദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാനിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ആരാധിക്കുന്നു, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങൾ നടത്തി തരാനായിട്ട് നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ദേവന്മാരെ ആരാധിച്ചു പോകാണ് ചെയ്യണത്. നമ്മുടെ കുറെ ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ നടത്തി തരാനായിട്ട് നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. അപ്പൊ ദേവന്മാരെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ പ്രത്യേക നിയമങ്ങൾ, നമ്മൾ എങ്ങനെയാണ് അവരെ ശരണം പ്രാപിക്കുന്നത്? പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ നമ്മള് ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ദേവന്മാരെ ആരാധിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ആ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ദേവന്മാരെ നമുക്ക് അതിന്റെ ഫലം നമുക്ക് തരാം അല്ലെ. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. അതായത് ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് നമ്മൾ എന്ത് ചെയ്യും? ആ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് സൂര്യാരാധന ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മൾ അത് ചെയ്യും. അപ്പൊ നമുക്ക് വിദ്യ നേടണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം? സരസ്വതി ദേവി ആരാധിക്കണം, നമ്മൾ ആരാധിക്കും. വിഘ്നങ്ങൾ മാറ്റിത്തരണം, നമ്മൾ ആരാധിക്കും? ഗണപതി ആരാധിക്കും. അപ്പൊ നമുക്ക് ഓരോരോ പ്രോബ്ലംസ് വരുമ്പോ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഓരോ ദേവന്മാരെ നമ്മൾ ശരണം പ്രാപിക്കുക. അതിന് നമ്മൾ പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളും നിബന്ധനകളൊക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള ദേവന്മാരെ, ദേവി ദേവതകളൊക്കെ നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ പറയുന്നത് അടുത്ത ശ്ലോകം 23 പറയുന്നത്. അതിന്റെ ഇടയിൽ 2 ശ്ലോകം കൂടി ഉണ്ട്. അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് 23 പോകാം. അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? 23-ാമത്തെ ശ്ലോകം 20-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മള് എന്താണ് നമ്മുടെ ആഗ്രഹം അതിനനുസരിച്ചുള്ള ദേവനെ നമ്മൾ ആരാധിക്കുന്നു പറഞ്ഞു അല്ലെ. അടുത്തതിൽ പറയുന്ന വെച്ചാല് ഈ ഭഗവാൻ തന്നെയാണ് ഞാൻ പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മള് ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്, നമുക്കറിയാം. അങ്ങനെ നമ്മൾ ഏത് ദേവതയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ മൂർത്തിയില് നമ്മുടെ ശ്രദ്ധ മുഴുവനും പതിപ്പിക്കുന്നത് ആരാണ്? കേന്ദ്രീകരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ആഗ്രഹം നമ്മള് നല്ല രീതിയിൽ പഠിച്ച് നമുക്ക് നല്ല ക്വാളിഫിക്കേഷൻ നമുക്ക് കിട്ടി നല്ലൊരു ജോലി കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് പഠിക്കണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം വിദ്യാദേവതയായിട്ടുള്ള സരസ്വതിയെ നമ്മൾ ആരാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ ആഗ്രഹം എന്താണെന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ അറിയുന്നത് എന്താണ്? നമുക്ക് ആഗ്രഹം നമുക്ക് പഠിക്കാനാണ്, പഠിച്ച് നന്നായിട്ട് PhD എടുക്കുക അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാനൊക്കെയാണ് നമുക്ക് ആഗ്രഹം എന്ന് ആർക്കറിയാണ്? ഭഗവാന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹം എന്താണ് അത് ഭഗവാൻ നടത്തി തരും. നമ്മുടെ ആഗ്രഹം എന്താണ്? സരസ്വതിനെ പൂജിക്കണം. കാരണം നമ്മുടെ ആഗ്രഹം ഇതൊക്കെയാണ്. അപ്പൊ ഭഗവാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം. കാരണം പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടല്ലോ. ആ ഭഗവാൻ അറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? അത് നമുക്ക് നടത്തി തരും.
അങ്ങനെ നമുക്കത് നടത്തി തരും. ആഗ്രഹിക്കുന്ന ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക ഭഗവാൻ ആ വിശ്വാസം ഉണ്ടാക്കി തരുന്നത് ഭഗവാൻ തന്നെയാണ്. അത് മനസ്സിലായ എല്ലാവർക്കും? അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നമ്മളുള്ളിൽ പരമാത്മാവിന് അത് മനസ്സിലാകാണ്. അപ്പൊ നമ്മള് ആ മൂർത്തിയിലേക്ക് നമ്മളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിനുശേഷം അടുത്ത ശ്ലോകത്തിൽ പറയാണ്, അങ്ങനെ വിശ്വാസം ഉറച്ച ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ആദ്യം പറഞ്ഞു, ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ശ്രദ്ധ അതിലേക്ക് നമ്മളെ ഫോക്കസ് ചെയ്യിക്കാനായിട്ട് ഭഗവാനാണ് ചെയ്യുന്നത് പറഞ്ഞു. രണ്ടാമത് പറയുന്നു, അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച് നമ്മൾ ആരാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ശരിക്കും കറക്റ്റ് ആയിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫലം കിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അവർ നടത്തി തരും. പക്ഷെ ആ നടത്തി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതായത് നമ്മളിപ്പോ വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി ആരാധിക്കാണ്. സരസ്വതി ആരാധിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണ്? നമുക്ക് റിസർച്ച് ചെയ്യണം, PhD എടുക്കണം, റിസർച്ച് ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സരസ്വതിനെ ആരാധിക്കും. അപ്പൊ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ഈ ആഗ്രഹം സരസ്വതി നടത്തി തരാണ്. എങ്ങനെയാണ് നടത്തുന്നത്? ഇപ്പൊ സരസ്വതി ദേവി ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയും, ഇന്ന ആള് പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് ഇന്നതാണ് ആഗ്രഹം, അത് ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ ഭഗവാൻ എന്ത് പറയും? ശരി, കൊടുത്തോളം പറയും, പെർമിഷൻ കൊടുക്കും. അപ്പോൾ സരസ്വതി ദേവി എന്ത് ചെയ്യും? നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നമുക്ക് നടത്തി തരും. അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? സരസ്വതി ദേവിയോട് നമ്മൾ പറയും, സരസ്വതി ദേവി ഭഗവാനോട് പറയും, ഭഗവാൻ ഓക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് സരസ്വതി ദേവി അത് തരും, അല്ലെ? അപ്പൊ നമ്മളെ കാഴ്ചയിൽ എങ്ങനെയാണ്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഫലം നമുക്ക് ആര് തരാണ്? സരസ്വതി തരാണ്. പക്ഷെ ശരിക്കും ആരാണ് അവിടെ ഫലം തരുന്നത്? നമുക്ക് ഭഗവാനാണ് തരുന്നത്. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് തന്നെയാണ് എന്ന് 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശരിക്കും അത് ഭഗവാൻ തന്നെയാണ് തരുന്നത്. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? നമ്മൾ സരസ്വതിനോട് പ്രാർത്ഥിച്ചു, നമുക്ക് സരസ്വതി ദേവി ഫലം തന്നു. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരിലും വിശ്വാസം ഉറപ്പിച്ച് ആ വ്യക്തിക്ക് ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഇത് അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു മീഡിയേറ്റർ ആയിട്ടാണ് ആര് നിൽക്കുന്നത്? സരസ്വതി ദേവി നിൽക്കുന്നത്, അല്ലെ? അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയണത്? അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ അടുത്തതിൽ പറയണത് ഭഗവാൻ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു നിർത്തി എവിടെയാണ്? സരസ്വതി ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാല് സരസ്വതി ദേവി നമുക്ക് ഭഗവാന്റെ പെർമിഷനോട് കൂടി നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി തരുന്നു പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ശരിയാണല്ലോ. നമുക്കൊരു കാര്യം ഭഗവാനോട് നേരിട്ട് പറയുന്ന അവസരം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു മീഡിയേറ്റർ ആവശ്യമുണ്ടോ? നമുക്ക് അവിടെ ഒരു മീഡിയേറ്റർ ആവശ്യമുണ്ടോ? നമ്മൾക്ക് ഇല്ല. കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് സരസ്വതി ദേവി ചെന്ന് ഭഗവാനോട് ചോദിച്ച് ഭഗവാൻ ഓക്കെ പറഞ്ഞ് പിന്നെ സരസ്വതി ദേവി നമുക്ക് തരുന്നതിൽ നല്ലത് നമുക്ക് നേരിട്ട് ഭഗവാനോട് പറഞ്ഞാൽ പോരെ? അപ്പൊ ഭഗവാൻ നമുക്ക് നേരിട്ട് ഫലം തരില്ലേ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറയണത്? മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലോ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തെത്തും. എന്നെ ഭക്തന്മാര് പരമോന്നതമായ എന്റെ ധാമത്തിൽ. അപ്പൊ നമ്മൾ സരസ്വതി ദേവിനെ പൂജിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ പോണത്? ആ ദേവന്മാരുടെ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഭഗവാൻ ആരാധിച്ചാലാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നത്. ദേവലോകം എവിടെയാണ്? നമ്മൾ നിൽക്കുന്നത് 7ാമത്തെ ലോകം, ദേവന്മാരുടെ ലോകം 5ാമത്തെ ലോകം, അല്ലെ? അപ്പൊ നമ്മൾക്ക് എത്ര മാറ്റം വരുന്നുള്ളൂ? 7-ന്ന് 5ലേക്ക് കടക്കാന്നല്ലാതെ നമ്മൾ വേറെ മാറുന്നുണ്ടോ വല്ലതും? ഇല്ല. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിക്കുന്നത് ശരിക്കും മൂഢത്തരമാണെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ നമുക്ക് എന്താ ആവശ്യമില്ല? അവിടെ ഒരു മീഡിയേറ്റർ ആവശ്യം നമുക്ക് വരില്ല. പക്ഷെ അവരൊരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാൻ പാടില്ല എന്നും കൂടി പറയുന്നുണ്ട്. കാരണം നിന്ദിക്കാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരാധിക്കണം. ഭഗവാനാണ്
അൾട്ടിമേറ്റ് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരെയും ആരാധിക്കണം, അവരെ വണങ്ങണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവരെ അവഗണിക്കാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കഴിവും അതിരറ്റതാണ്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തൻ എങ്ങനെയാണ്, സച്ചിദാനന്ദ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആ ഭക്തന് കിട്ടുന്ന നേട്ടവും സാധാരണ ഒരു ദേവാരാധകന്റെ നേട്ടവും തമ്മിൽ വ്യത്യാസമാണ്. കാരണം ആ ഭക്തൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ ഒരു ദേവന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്, ഭൗതിക ലോകത്തിലുള്ളവരാണ്. ഇപ്പൊ ആ ദേവന്മാരുടെ ഒരു ഭക്തൻ, നമ്മളിപ്പോ നേരെ മറിച്ച് സരസ്വതി ദേവിയുടെ അടുത്ത് എന്താണ് നമുക്ക് മൃത്യു ഇല്ലാതിരിക്കണം, നമുക്ക് മോക്ഷമാണ് നമ്മൾ ചോദിക്കുന്ന വെച്ചാൽ സരസ്വതി ദേവിക്ക് തരാൻ സാധിക്കുമോ? വിദ്യക്ക് പകരം നമ്മൾ മോക്ഷം ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കൂ തരാനായിട്ട്? ഇല്ല. കാരണം മോക്ഷം പ്രദാനം ചെയ്യാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാന്റെ ഒരു പേരുണ്ട്, എന്താണ്, മുകുന്ദൻ എന്നൊരു പേരും കൂടി ഭഗവാനുണ്ട് അല്ലെ. മോക്ഷം നൽകാനായിട്ട് ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ മുകുന്ദൻ എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾക്ക് എന്തുണ്ട്, പരിധിയുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല, ഒരു പരിധി വരുന്നില്ല. അതിനൊന്നും ഒരു പരിധി ഇല്ല എന്നുള്ളത് പറയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമാജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അഭ്യനുമാണ് ഞാനെന്നവർ അറിയുന്നില്ല. ഇനി ഭഗവാനെ കുറിച്ച് ആർക്കൊന്നും മനസ്സിലാക്കില്ല. ഭഗവാന്റെ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ഇത് ഭഗവാന്റെ യോഗമായ എന്ന അന്തരംഗ ശക്തി. ഭഗവാന്റെ വേറൊരു ശക്തി പറയാണ് അന്തരംഗ ശക്തിയായിട്ടുള്ളത്. രാധാറാണി അല്ലെങ്കിൽ യോഗമായ ഭഗവാനെ മൂഢന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ രാധാറാണി. അതുകൊണ്ട് അജനും അഭ്യനുമാണ് ഞാൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാൻ അജനാണ് അഭ്യനാണ് എന്നുള്ളത് അവരൊരിക്കലും അറിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ യോഗമായ അല്ലെങ്കിൽ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ ആരിൽ നിന്ന് മറച്ചു വെക്കാണ്? ബുദ്ധിയില്ലാത്തവരിൽ നിന്ന്, അഭക്തന്മാരിൽ നിന്നും ഭഗവാനെ മറച്ചു വെക്കാണ്. അവരെ മുന്നിൽ ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷനാകുന്നില്ല എന്നും കൂടി ഭഗവാൻ ഇവിടെ പറയാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ത്വം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ അവർക്ക് അറിയാൻ സാധിക്കില്ല, എന്നെ ആർക്കും അറിയാൻ വയ്യ. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാതും അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ പരമപുരുഷനാണ്. ആ ഭഗവാൻ എന്തൊക്കെ അറിയാൻ സാധിക്കും? ഇന്നലത്തെ കാര്യം അറിയാം, ഇന്നത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാൻ സാധിക്കും. പക്ഷെ എന്താണ് പിന്നെ ആർക്കും സംഭവിക്കുന്നത്, മേലിൽ സംഭവം വരാൻ പോകുന്നതും എല്ലാം അറിയാം. എല്ലാതും അറിയാനായിട്ട് ഭഗവാന് സാധിക്കും. പക്ഷെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. പക്ഷെ ജീവാത്മാക്കൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. എങ്ങനെയാണ് ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും സുപരിചിതരാകുന്നത്? എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. കാരണം നമുക്ക് എന്തുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? നമ്മൾ ഭഗവാനെ നോക്കുന്നില്ല. നമ്മള് ഈ ഭൗതിക ലോകത്ത് നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്താനുള്ള ശ്രമത്തിലാണ്. നമ്മൾ ഉള്ളിരിക്കുന്ന പരമാത്മാവിനെ ശ്രദ്ധിക്കാത്തടത്തോളം നമുക്ക് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. ചോറ് മക്കളെ യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യജന്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് സാധിക്കും? പാപഫലങ്ങളിൽ നിന്ന്
മോചനം നേടാനായിട്ട് സാധിക്കും. അങ്ങനെ അവർക്ക് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകാനും സാധിക്കും. ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തില് ഏർപ്പെടാനും അവർക്ക് സാധിക്കും. സേവനത്തിൽ മുഴുകാനും അവർക്ക് സാധിക്കും. അപ്പൊ പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങൾ ദുർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരായി ഭഗവാൻ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് അവർക്ക് സാധിക്കുന്ന പറയാം. അപ്പൊ ഈ ജന്മത്തിൽ ഇപ്പൊ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ പുണ്യം ചെയ്തു കഴിഞ്ഞാല് ആ പുണ്യത്തിന്റെ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും അല്ലെ. ആ പുണ്യത്തിന്റെ ഫലങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് പോകും? പാപഫലങ്ങൾ നിർമാർജനം ചെയ്യാനായിട്ട് സാധിക്കും. ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തി നേടാനും അങ്ങനെ ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകാനും അവർക്ക് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേ വിദുഹു പ്രയാണകാലേ പിച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്ത് ചെയ്യണം? ഭഗവാൻ അറിയണം. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവൻ. ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കുന്നു. ഭഗവാനെ അറിയണം. ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. ഭഗവാനെ എങ്ങനെ അറിയണം? ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെ ഒക്കെ നാഥനാണ്, സർവ്വയജ്ഞങ്ങളുടെയും അധിപനാണ്, നിയന്താവാണ് ഭഗവാൻ. ഇതറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കേണ്ടത് സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യവിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവിദുർ യുക്ത ചേതസ. അങ്ങനെയായിരിക്കണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഭരണസമയത്ത് പോലും നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരുഭ്യശ്ച ഒരിക്കൽ കൂടി പറയൂ. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രാണാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ മാതാജി എന്ന് പറഞ്ഞ ലാസ്റ്റിൽ പറഞ്ഞേ പറയാനോ? അതെ, നമ്മളെന്താ ഭഗവാനെ കുറിച്ച് അറിയണം. കാണിക്കണം. പോലും ആ വഴി കാണിച്ചു തരൂ. ഭഗവാനെ കുറിച്ച് അറിയണം. എങ്ങനെ അറിയണം ഭഗവാനെ കുറിച്ച്? ഭഗവാനെ ഭൗതിക പ്രപഞ്ചത്തിന്റെ സർവ്വ ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ദേവന്മാരെയും അധിപനാണ് ഭഗവാൻ. എല്ലാവരുടെയും നിയന്ത്രിക്കുന്നത്, എല്ലാവരുടെയും നേതാവാണ് ആര്? ഭഗവാൻ എന്ന് മനസ്സിലാക്കാം. ഭഗവാനിലാണ് എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് നമ്മൾ പറഞ്ഞില്ലേ. അതുകൊണ്ട് എല്ലാവരുടെ നിയന്താവാണ് ഭഗവാൻ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാത്തിന്റെയും നിയന്താവാണ് ആര്? ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിലാണ് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് നമ്മള് ഈ ലാസ്റ്റത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായിപ്പോ? മനസ്സിലായി. കൃഷ്ണ, ഈ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? ഒന്നാമത്തെ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്നിൽ നിന്ന് കേൾക്കൂ. അല്ലെ, കേട്ടാലും ശ്രവിച്ചാലും എന്നാണ് പറയുന്നത്. ശ്രവിച്ചാലും എന്നാണ് പറയുന്നത് അല്ലെ. തത്സൃണ എന്ന് പറഞ്ഞാല് ശ്രവിച്ചാലും. അടുത്തത് 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് കാരണോദകശായ വിഷ്ണു. അത് കഴിഞ്ഞിട്ട് ആ ഓരോ പ്രപഞ്ചത്തിൽ ഉൾപോകുന്നത് ഖർഗോദകശായ വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായ വിഷ്ണു. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഭൗതിക പ്രവൃത്തികളെല്ലാം ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. എല്ലാരോടും പറയാതെ മാതാജി മാത്രം പറഞ്ഞ എഴുതിയെടുക്കായിരുന്നു കുറച്ചൊക്കെ. അത് എനിക്ക് പറയാൻ പറ്റില്ല മാതാജി. അവര് ആൻസർ കണ്ടുവെച്ചോണ്ടല്ല അവര് പറയുന്നത്. എല്ലാരോടും പറയുന്ന കേൾക്കുമ്പോ വ്യക്തതയില്ല. അവര് ക്ലാസ് എടുത്തപ്പോ നമ്മൾ പറഞ്ഞു പോയതല്ല അത് മുഴുവനും. പക്ഷെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഓരോരോ ശബ്ദങ്ങൾ കാരണം.
ഇടയ്ക്ക് ഡിസ്റ്റർബ് ഉണ്ടായിരുന്നോ ക്ലാസ്? ക്ലാസ് കേട്ടു. എന്നാലും ഉത്തരം കിട്ടുമ്പോഴത്തേക്ക് എല്ലാരും കൂടെ ഇങ്ങനെ പറയുമ്പോൾ മുഴക്കം പോലാണ് കേൾക്കുന്നത്. മാതാജി മാത്രം പറഞ്ഞാൽ മതിയാ. മാതാജി, നമ്മൾ ക്ലാസ് എടുക്കുമ്പോ ആ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ആൻസർ തരുന്നത്. അല്ലാണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ച് നമുക്കൊന്നും ചെയ്യാനല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നിട്ട് അത് നോട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും ക്വസ്റ്റ്യൻ ആൻസർ വേണം നിർബന്ധമുള്ളവരാണ്, അതിന് പറ്റണില്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ് ഒന്നും കൂടി കേട്ടിട്ട് ആ ക്വസ്റ്റ്യന്റെ ആൻസർ നോട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിലിടുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് ഇത് കാണുന്നത്. പക്ഷെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ചിലർ അത് നോട്ട് ചെയ്യണവരാണ് ഈ ആൻസർ പറയുന്നത്. അല്ലാണ്ട് അവർക്കും കിട്ടുന്നത് ഇപ്പോഴല്ല കിട്ടുന്നത്. അപ്പൊ അവരത് പറയുമ്പോൾ നമുക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല എന്തായാലും, അല്ലെ? അവരത് ആൻസർ കണ്ടുപിടിച്ചിട്ട് പറയുന്നതല്ലേ. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ പറ്റും, അവർ പറഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടി പറയാൻ സാധിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അല്ലാതെ എഴുതാൻ വേണ്ടിട്ട് ഇപ്പൊ എഴുതാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നടക്കൂല. ഇപ്പൊ ആൻസർ എഴുതാനായിട്ട് നമുക്ക് പ്രാക്ടിക്കൽ അല്ല അതിരുന്നിട്ട് നമ്മൾ ഓരോന്ന് എഴുതി പറഞ്ഞു പോകുമ്പോ അത് കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും അതൊന്നുകൂടെ ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് അവസാനം പറയുമ്പോ ഒന്നുകൂടെ ക്ലിയർ ആക്കാമല്ലോ. ശരി, അത് പക്ഷെ ഇത്രയാണ് നമ്മൾ പറയണത്. കാരണം വെച്ചാൽ എല്ലാവരും ഇതേപോലെ തന്നെ കേൾക്കണത് അല്ലല്ല. ഞാൻ പറഞ്ഞതിൽ ശരിയില്ലാന്ന് തോന്നുന്നുണ്ട് ആർക്കെങ്കിലും? കാരണം ആഗ്രഹം നമുക്ക് ഉണ്ടാകും, സ്വാഭാവികമാണ് അത് നമുക്ക്. അതുകൊണ്ട് നമ്മളൊന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അപ്പോഴെഴുതിയെടുക്കാമല്ലോ ഭഗവാന്റെ. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ക്വസ്റ്റ്യൻ തരുന്നത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് മാതാജി പറയുന്നുണ്ട്, നേരത്തെ എഴുതിയെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊരു ഐഡിയ കിട്ടും. ഇന്ന് എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അത് നമ്മളതൊരു സീരിയസ് ആയിട്ട് നമ്മൾ പഠിച്ചു പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അത് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ എന്താണെന്നുള്ളൊരു ഓരോ അധ്യായത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയോണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഓരോ അധ്യായത്തിൽ എന്തിനെ കുറിച്ചൊക്കെയാണ് പറയണമെന്ന് ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നില്ല അത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തരുന്നത്. അല്ല ഇപ്പൊ ഞാൻ തന്നെ ആൻസറും പറഞ്ഞു പോകുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ആ സമയത്ത് നമ്മൾ നോട്ട് ചെയ്ത് പോകുകയാണെങ്കിൽ നമുക്ക് അത് കിട്ടില്ല. പക്ഷെ നിങ്ങൾ തന്നെ ആ ക്വസ്റ്റ്യൻ കണ്ട് നിങ്ങൾ അത് നോട്ട് ചെയ്ത് വെച്ച് പോകുമ്പോൾ ക്ലാസ്സിന്റെ സ്ലൈഡും കൂടി കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് മനസ്സിലാവാണ് ഇന്ന് ഇതൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും അത് ഉള്ളിലേക്ക് ഇറങ്ങും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ആ ക്ലാസ് കേട്ടാ മതി. അതെ, ഒരു പ്രാവശ്യം ഒന്നുകൂടെ ആ ക്ലാസ് കേട്ടാ മതി. അതെന്തായാലും ചെയ്യണം. അല്ലാതെ നമുക്ക് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഒന്നും കൂടി കേട്ടാലാണ് നമുക്ക്. ഇപ്പൊ കേൾക്കുമ്പോ നമുക്ക് തോന്നി ഇതൊക്കെ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊക്കെ മറക്കും. സ്വാഭാവികം, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാനും അങ്ങനെ തന്നെ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ കാരണം നമ്മൾ വേറൊരു സബ്ജക്റ്റ് ആണ് ഇപ്പൊ പഠിക്കൊണ്ടിരിക്കുന്നത് അല്ലെ, ഭഗവാനെ കുറിച്ച്. അതീന്ദ്രിയമായ കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മള് ഒന്നും കൂടി നമ്മൾ കേൾക്കണം. അപ്പൊ കുറച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഉത്കൃഷ്ട ശക്തി ഏതൊക്കെയാണ് ഭഗവാന്റെ? പിന്നെ പ്രകൃതിയിൽ ഏതൊക്കെയുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇനി ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങൾ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവഗണങ്ങൾ. ഭഗവാന്റെ അധമ ശക്തി ഏതാണ്? ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി. അധമ ശക്തിയും ഉത്കൃഷ്ട ശക്തി ജീവഗണങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി ഏഴാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞിരുന്ന ഉപമ എന്തായിരുന്നു? എങ്ങനെയായിരുന്നു പറഞ്ഞ? എല്ലാവരും മ്യൂട്ടിലായി പോയിട്ടുണ്ട്. ഞാൻ മ്യൂട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. മാല കോർക്കുന്ന പോലെ ദൃശ്യാണ്. മാലയില് മുത്തു കോർത്ത നൂല് പോലെ ഭഗവാൻ അദൃശ്യനാണെന്ന് പറഞ്ഞു. ദൃശ്യനാണ്, അതായത് നൂല് നമ്മൾ കാണുന്നില്ല, മുത്ത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിങ്ങനെ ഭംഗിയായിട്ട് അടക്കിയിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതേപോലെയാണ് ഭഗവാനിൽ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. പറയാണ് മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെയാണെന്ന് ഭഗവാൻ നമുക്ക് അവിടെ പറഞ്ഞു തരാണ് അല്ലെ. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മൂഢന്മാർ, മനുഷ്യാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, നിരീശ്വരന്മാരായ അസുരന്മാർ. അല്ലെ, ഈ 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതൊക്കെയാണ് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി അല്ലെ. ഈ 4 കൂട്ടരാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് വരുന്നത്? ഈ 2 കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എവിടെ നിൽക്കണം നമുക്ക് മനസ്സിലാക്കണത്? ദുഃഖിതരും സുകൃതികൾ. സുകൃതികൾക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്?
ദുഃഖിതരല്ല, സോറി, ഫസ്റ്റത്തെ എന്താണ്? ദുഷ്കൃതികൾ അല്ലെ? ദുഷ്കൃതികൾ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല അല്ലെ? പക്ഷെ സുഹൃതികൾക്ക് അവസരമുണ്ട്. സുഹൃതികൾ എങ്ങനെയാണ്? നമ്മൾ ആഗ്രഹങ്ങൾക്ക് ഒരുപാട് നാള് ഭജിക്കുമ്പോൾ മാത്രമേ ഭഗവത് ഭക്തി ലഭിക്കാൻ സാധിക്കും. നമുക്ക് വരും. പക്ഷെ നമുക്കത് സാധ്യതയുണ്ട്. നമ്മൾ ശുദ്ധ ഭക്തന്മാരല്ലെങ്കിലും നമ്മളിത് ചെയ്ത് വരുമ്പോ നമുക്ക് അതിലേക്ക് ഇറങ്ങാനായിട്ട്, മാറാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് പറയുന്നത്. അടുത്തത് ദുഃഖിതൻ ഉദാഹരണം ആരെയാണ് കണ്ടത്? ദ്രൗപദി. അതെ, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചതാരായിരുന്നു? ധ്രുവനും സുഗ്രീവനും. പിന്നെ ദുഃഖം വന്നപ്പോ പറഞ്ഞു നമ്മള്. പിന്നെ ഇനി ആരാണ്? ജ്ഞാനിക്ക് ആരായിരുന്നു ഉദാഹരണം? സുഖദേവ മഹർഷി. 23-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? ദേവന്മാരെ പ്രാപിക്കുന്നതിന്റെ ഫലവും ഭഗവാനെ പ്രാപിക്കുന്നതിന്റെ ഫലവും അല്ലെ? എന്താ പറഞ്ഞത് അവിടെ? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. ദേവലോകത്തെത്തും, ഭഗവത് ലോകത്തെത്തും. അതായത് ദേവന്മാരെ ആരാധിക്കുന്നത് മൂഢന്മാരാണെന്ന് പറഞ്ഞു. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിൽ. ദേവന്മാരുടെ ലോകം എവിടെയാണ്? നമ്മുടെ ഗോലോക ചാട്ടിൽ ജസ്റ്റ് ഒന്ന് എവിടെയാണ് ആ ലോകം? നമ്മളെവിടെയാണ്? ഏഴാമത്തെ. ഈ 7-ാമത്തെ ലോകത്തിൽ 5-ാമത്തെ ലോകത്തിലേക്ക് പോകാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ? അല്ലെ? നമ്മളപ്പോ ഈ 5-ാമത്തേലേക്ക് എത്താനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ശരിക്കും നമുക്ക് എവിടേക്ക് എത്തേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ എങ്ങനെയും ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മള് ഇവരാരാധിച്ച നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുമോ? അപ്പൊ അതില് പറഞ്ഞെന്താണ്? മൂഢന്മാരാണ് ഭഗവാൻ നമ്മളൊക്കെ ഇപ്പൊ ഏത് കാറ്റഗറിയിൽ വന്നു? അതിൽ വന്നു അല്ലെ? അപ്പൊ അതിന് നമ്മൾ മാറാനായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, പക്ഷെ ആ ബുദ്ധി നമുക്ക് തരുന്നത് ഭഗവാൻ തന്നെയാണെന്നും ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതനുസരിച്ചാണ് നമുക്കത് ഓരോ ഭക്തദേവന്മാരിൽ ആരിലാണ് അത് ഉറപ്പിച്ചു തരുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞു. ആ വിശ്വാസം ഉറപ്പിച്ചു തരുന്നത് നമ്മുടെ മാതാജിക്ക് അറിയില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? 30-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മ്യൂട്ടായി പോയി, എല്ലാവരും മ്യൂട്ടായി. ഞാൻ മ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്തോളൂ. 30-ാമത്തിൽ എന്താ പറയണത്? ഭഗവാൻ എന്നെ അറിയണം. സമയത്ത് പോലും എന്നെ സ്മരിക്കാൻ പറ്റുന്നു. സർവജ്ഞാനങ്ങളുടെയും നേതാവായ ഭഗവാനാണ്. സമയത്ത് പോലും ഭഗവാനെ സർവജ്ഞാനിയാണ്. അതെ, ഭഗവാനെ അറിയണം. ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യണം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, യജ്ഞങ്ങളുടെ നിയന്താവാണ്, ദേവന്മാരുടെ അധിപനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട്